മരം ഒരു വരം എന്ന് നമ്മളെല്ലാവരും മനസ്സിലേക്കോട്ട് പറഞ്ഞ് പഠിച്ച ഒരു കാര്യമാണ്. മാരിവില്ലിൻ ഗോപുരങ്ങൾ, വെണ്ണിലാവാൽ മച്ചകങ്ങൾ, മോടികൂട്ടാ. അമ്മച്ചി ഒന്ന് നിൽക്കണേ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. നീലരാത്രി മീതെ കുറുകി നടക്കും മാടപ്രാവുകളെ, കൂട്ടിനു ഭംഗി കൊട്ടാരത്തിനു ചന്ദ്രൻ കൂട്ടാൻ വാ. ഇതെന്തും മറിമായും ഇതുവഴി പോകുന്ന കക്കപ്പൊന്ന് പൊൻവാതിൽ വെള്ളിത്തിങ്കളാണല്ലോ ചില്ലിൻ ജാലകം. രാവിൽ പൂത്ത നക്ഷത്രം മേലെ മേഞ്ഞ മേലാപ്പാൽ ചായം പൂശി എങ്ങെങ്ങും സന്ധ്യ കുങ്കുമം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് നടക്കുന്നത്? എന്തൊക്കെയാ എന്താ പറയാ എനിക്കറിയില്ല.